ഹെൽത്ത് ആൻഡ് ഹാപ്പിനെസ് ഫാമിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയ്ക്ക് ഭയങ്കര സ്പെഷ്യാലിറ്റി ഉള്ളൊരു വീഡിയോ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കൂർക്ക നമുക്ക് അടുക്കളയുടെ യൂട്ടിലിറ്റി ഏരിയയിൽ ഒരു വാട്ടർ ബോട്ടിലിൻ്റെ അകത്ത് എങ്ങനെ ഈ കൂർക്ക കൃഷി നമുക്ക് ചെയ്യാമെന്നുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഞാൻ പറയാം. പ്രധാനമായിട്ട് വേണ്ട സാധനം എന്താണ്? കൂർക്കയുടെ കട്ടിങ്സ് ഉണ്ടോ? കൂർക്ക തണ്ട് നമ്മൾ മുറിച്ചെടുത്തത്. ഇതെങ്ങനെ മുറിച്ചെടുക്കണമെന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ അല്ലേ? നമ്മൾ കൂർക്ക ആകി മുളപ്പിച്ചിട്ടിരിക്കുന്നതിൻ്റെ തണ്ട് നമ്മൾ ഇതേപോലെ നീളത്തിൽ മുറിച്ചിട്ടിരിക്കുന്നതാണ്. അത് ഒന്നാമത്തെ. ഇനി നമുക്ക് വേണ്ട സംഭവം വെർമി കമ്പോസ്റ്റ്, അല്ല ഇത് നമ്മുടെ കൊക്കോബിറ്റും വെർമി കമ്പോസ്റ്റും എല്ലാം കൂടെ മിക്സ് ചെയ്തിരിക്കുന്ന ഒരു സംഭവമാണിത്. ഇത് ചാണകപ്പൊടി രണ്ടാമത്തെ സംഭവം. മൂന്നാമത്തെ വെർമി കമ്പോസ്റ്റ് തന്നെ. നാലാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം ഇത് മണ്ണിരകളാണ്. ഇത് നമ്മൾ എന്തിനാണ് ഇതിനകത്ത് ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഈ ബോട്ടിലിൻ്റെ അകത്ത് കൈയിട്ട് ഇളക്കാൻ പറ്റില്ല. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് ഇത് കണ്ടോ, ഇതേപോലത്തെ നമ്മുടെ വാട്ടർ ബോട്ടിൽ. അപ്പോൾ ഈ വാട്ടർ ബോട്ടിൽ നിങ്ങൾ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഇതിൻ്റെ മൂട് കണ്ടോ, ഇതേപോലെ മൂട് മുറിച്ച് കളയണം. വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ എന്നാ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇതിനകത്തേക്ക് വളം ഇട്ട് കൊടുക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ട് വരും. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ റിവേഴ്സ്, ഇത് കണ്ടോ, ഇങ്ങനെ മൂട് മുറി. ഈ ബോട്ടിലിൽ ഞാൻ ഇതിൻ്റെ തണ്ടുകളെല്ലാം ഇൻസേർട്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ആ വീഡിയോയുടെ നീളം കൂടി പോകാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഇൻസേർട്ട് ചെയ്യണമെന്നുള്ളത് നിങ്ങളുടെ ഇത് കണ്ടോ. നമ്മൾ ഒരു സ്ക്രൂ ഡ്രൈവർ ഗ്യാസിൽ ചൂടാക്കിയിട്ടാണ് ഈ പൊത്തുകൾ കണ്ടോ, ഇതിൻ്റെ സൈഡിൽ കൂടെ എല്ലാം പൊത്തുകൾ ഇട്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഇത് കണ്ടോ, കൂർക്കയുടെ തണ്ടയിലാണ് കൂർക്ക, അതിൻ്റെ വേരയിലാണ് കൂർക്കയാണ്. അപ്പോൾ നമ്മൾ കണ്ടോ, തണ്ട് മാക്സിമം ഈ കുപ്പിയുടെ അകത്തേക്ക് കയറ്റി വിടുക. അപ്പോൾ അതിൽ വേരുകൾ ഇറങ്ങും. അപ്പോൾ ഇത് കണ്ടോ, അതേ ആ പൊത്തിക്കടെ മാക്സിമം എത്ര ആ തണ്ട് കയറിപ്പോകാൻ പറ്റുന്നോ അത്രയും നമ്മൾ ആ തണ്ട് ആ പൊത്തിക്കടെ കയറ്റി വിടുക. അപ്പോൾ നിങ്ങൾ ഈ പൊത്തെടുക്കുമ്പോൾ എനിക്കൊരു പ്രാക്ടിക്കൽ ബുദ്ധിമുട്ട് ഇവിടെ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ വരാൻ കാരണം പറഞ്ഞാൽ, ഈ പൊത്ത് നമ്മൾ ഇച്ചിരി കൂടെ വലുപ്പമാക്കാം, അതാണ് നല്ലത്. അപ്പോൾ എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഈ തണ്ട് ഭയങ്കര സോഫ്റ്റ് തണ്ടാണ് ഈ കൂർക്കയുടെ. അപ്പോൾ നമ്മളത് ഇതേപോലെ ഇൻസേർട്ട് ചെയ്യുമ്പോൾ അത് ഡാമേജ് ആവരുത്. ഇതിൻ്റെ തണ്ട് ഡാമേജ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇത് പിടിക്കില്ല. അപ്പോൾ ഇതേപോലെ കൂർക്കത്തണ്ടുകൾ എടുത്ത് നിങ്ങൾ കാണുന്നുണ്ടാവും കറക്റ്റ് ഇതിൻ്റെ ആ പൊത്തുകളിക്കടെ ഇതേപോലെ എത്ര നിങ്ങൾക്കത് ഇൻസേർട്ട് ചെയ്ത് വിടാമോ അതേപോലെ കയറ്റുക. അത് കണ്ടോ, ഇനി ഇതേപോലെയാവും. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്നുള്ളത് കാണുക. ഇനി ഇതിൻ്റെ ഏറ്റവും അടിയിൽ കണ്ടോ, ഇതിക്കടെ നമുക്ക് കൈയിടാം. കൈയിട്ടിട്ട് ഇതിൻ്റെ അടിയിലുള്ള ആ പൊത്തുണ്ടല്ലോ, ആ പൊത്ത് നമ്മളിത് ചകിരി കൊണ്ടുപോയി നമ്മൾ, എന്നിട്ട് നമ്മൾ ഇതേപോലത്തെ കുറച്ചുകൂടെ ചകിരി പീസുകൾ ഇതിൻ്റെ ഉള്ളിലേക്ക്. ഇതെന്തിനാണ് നമ്മൾ ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിതിൻ്റെ മുകളിൽ നിന്ന് വളം വെള്ളം ഒക്കെ കൂർക്കയ്ക്ക് നമ്മൾ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അത് ഒരു കാരണവശാലും വളം വെള്ളം വാർന്നു പോകണം, വളം ഒരു കാരണവശാലും പുറത്തു പോകരുത്. അപ്പം നല്ല ഫിൽട്ടറിങ് ആയിട്ട് ആയിരിക്കണം വെള്ളം. ഇൻ കേസ് എക്സസ് വാട്ടർ ഉണ്ടെങ്കിൽ അത് പുറത്തു പോകേണ്ടത് അങ്ങനെയായിരിക്കും. കണ്ടോ, അത് ഇനി നമ്മൾ ഇതൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം ഇനി കണ്ടോ, ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഫില്ലിങ് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇത് കണ്ടോ, ആയിട്ട് ഈ ഫില്ലിങ് ഒരിക്കലും കട്ട പിടിച്ചിരിക്കരുത്, പൊടി രൂപത്തിലായിരിക്കണം. അപ്പോൾ എന്താ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് കണ്ടോ, നല്ല നൈസായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് ഇറങ്ങിച്ചെല്ലും. ഇത് പിന്നെ ഒന്ന് മുട്ടി ഇതേപോലെ മുട്ടി കൊടുക്കാം. അതിന് കുറച്ച് ചാണകപ്പൊടി കണ്ടോ, അത് നമ്മൾ ചാണകപ്പൊടി ഇതേപോലെ കൊടുക്കുന്നു. അതെല്ലാം പൊടി രൂപത്തിൽ നമ്മൾ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്നു പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വെർമി കമ്പോസ്റ്റും കൊക്കോബിറ്റും മണ്ണോടെ മിക്സ് ചെയ്ത് ഒരു മിശ്രിതമാണിത്, അതും നമ്മൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്നു പറഞ്ഞാൽ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് സംഭവം ഞാനിതിൻ്റെ മുകളിൽ, ഇത് കണ്ടോ, നമ്മുടെ മണ്ണിരേനെ പിടിച്ച് ഒരു അഞ്ചാറ് മണ്ണിരേനെ പിടിച്ച് ഇതിൻ്റെ മുകളിൽ വിടുകയാണ്. ഇതെന്തിനാണ് വിടണമെന്ന് നിങ്ങൾ ചോദിക്കും. ഇതെന്തിനാണ് വിടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കൂർക്കയുടെ ഈ
കണ്ടെയ്നർ നമുക്കിട്ട് ഇളക്കാനോ പിടിക്കാനോ ഒന്നും പറ്റില്ല. കാരണം ഇതിനകത്ത് കൂർക്കേണ്ട ഒന്ന്, രണ്ടാമത് നമ്മുടെ കൈയിട്ട് ഇളക്കാൻ പറ്റില്ല. അപ്പോൾ ഈ മണ്ണ് ഇളക്കുക, അത് ഫെർട്ടൈലാക്കേണ്ട ഉത്തരവാദിത്വം നമ്മൾ കൊടുക്കുന്നത് ആർക്കാണ്? ഏതായാലും നമ്മളിവരെ പരിചരിക്കുന്നുണ്ട് ടെറസിൽ. അപ്പോൾ ഇവരെ അങ്ങോട്ട് ഒരു അഞ്ചെട്ട് പേരെ അങ്ങോട്ട് വിട്ടായിരുന്നാൽ ഇവർക്ക് കുറച്ച് വെള്ളം ആവശ്യത്തിനുള്ള ചാണകപ്പൊടിയും വെർമി കമ്പോസും സംഭവം എല്ലാം ഉണ്ട്. അപ്പോൾ ഇവർ ഇതിനകത്ത് കിടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തോളൂ. ഇപ്പോൾ ഇത് നോക്കി, ഇത് പയ്യെ ഇങ്ങനെയൊന്ന് പയ്യെ അധികം സ്പീഡിലല്ലാതെ മുട്ടിക്കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കണ്ടു, അങ്ങനെ ഒരു കണ്ടീഷനിലായി. ഇനി നമ്മളിത് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഈ ഇതിൻ്റെ ടോപ്പ് ഞാൻ കെട്ടിയേക്കണം കണ്ടോ. ഇതിൻ്റെ ടോപ്പ് കെട്ടിയേക്കണ പോലെയാണ് നമ്മൾ കെട്ടി തൂക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഇത് സ്റ്റാർട്ട് ചെയ്യുക, തുടങ്ങുക. ഇനി ഇതിൻ്റെ ഓരോ ഡെവലപ്മെൻറ്റ് ഞാൻ നിങ്ങളെ പിന്നെ ഓരോ ഡെവലപ്മെൻറ്റ് നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. കൂർക്കയൊക്കെ ഉണ്ടായിരിക്കുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിൻ്റെ സൈഡിൽ കൂടെ കൂർക്ക ഉണ്ടായിരിക്കുന്നത് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ കണ്ടോ കൂർക്ക പാകി കഴിഞ്ഞു, നട്ട് കഴിഞ്ഞു. ഇനി ഇത് നമ്മുടെ അടുക്കളയുടെ തൊട്ടടുത്ത് കൊണ്ടുപോയി സ്ഥാപിക്കുന്നതായിരിക്കും. അടുത്ത സ്റ്റേജ് കാണിച്ചു തരാം. അപ്പോൾ ഇത് നിങ്ങൾ നോക്കി, ഇത് വളരെ ക്ലോസ് ആയിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇത് എത്ര ഭംഗിയായിട്ട് നിങ്ങൾ നോക്കി. ഞാൻ ഇതിൻ്റെ മൊത്തം റൗണ്ട് നിങ്ങളെ കാണിച്ചു തരാം. നമ്മൾ ഏതാണ്ട് ഒരു 10-15-20 കൂർക്ക നമ്മളിതിനകത്ത് നട്ടിട്ടുണ്ട്. ഇതെത്ര ഹെൽത്തി ആയിട്ടാണ് ഇത് വളർന്നു വരുന്നത് നോക്കാം. ഇനി കൂർക്ക ഉണ്ടാകുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കേണ്ടതുണ്ട്. ക്യാമറ ഇവിടെ കാണിച്ച് ഇത് നോക്കി, ഇവിടെ കണ്ടോ ഇതിൻ്റെ കൂർക്കയുടെ നിറയെ വേരുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂർക്ക ഉണ്ടാവാനുള്ള വേരുകൾ ഇതിൻ്റെ ഉള്ളിക്കളെ നിറച്ച് ഇറങ്ങിത്തുടങ്ങി. അപ്പം നമ്മളിനി ചെയ്യാൻ പോകുന്നത് ഈ കൂർക്കയുടെ തണ്ട് നമുക്ക് വളച്ച് വെച്ച് അതേൽ കൂർക്ക ഉണ്ടാക്കാൻ പറ്റില്ല, ചൂട്ടിൽ മാത്രമേ കൂർക്ക ഉണ്ടാക്കുകയുള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂർക്കേനെ നമ്മൾ ഇതിനെ തഴച്ച് താഴേക്ക് വളരാൻ സമ്മതിക്കാതെ നമ്മൾ ഇതിൻ്റെ കൂമ്പ് ഇതേപോലെ പയ്യെ നുള്ളിവിടും. അപ്പോൾ ഈ നിൽക്കുന്ന കണ്ടീഷനിലുള്ള കംപ്ലീറ്റ് ഗ്രീനറി അത് ധാരാളം മതി. ഇതിന് നമുക്ക് ആവശ്യത്തിനുള്ള കൂർക്ക കിട്ടും. അപ്പം നമ്മളിത് ഈ ബോട്ടിൽ ചെയ്തിരിക്കുന്നതിൻ്റെ കാരണം എന്താ? ഇത് നമുക്ക് ഫസ്റ്റ് നമുക്കൊരു ചട്ടിയുടെ ആവശ്യമില്ല, നമുക്ക് ഗ്രോബാഗിൻ്റെ ആവശ്യമില്ല, ടെറസിൽ കൊണ്ടുവന്നേക്കുന്നതിൻ്റെ ആവശ്യമില്ല. എനിക്ക് ടെറസില്ല, എനിക്ക് സിറ്റൗട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് അതില്ല ഇതില്ല എന്ന് പറയുന്നുണ്ട്. ഒരു ചെറിയ ഓപ്പൺ സ്പേസ് മേ ബി ഇൻ യുവർ വിൻഡോ സൈഡിൽ അല്ലെങ്കിലും അടുക്കളയുടെ സൈഡിൽ അവിടെ അതിൽ ഇതേപോലെ ഗ്രില്ലിൻ്റെ മുകളിൽ ഇതേപോലെ ഒരു വള്ളിയിൽ നമ്മൾ ഈ തൂക്കിയിടുന്നു. എന്നിട്ട് ഇതേപോലെ കൂർക്ക നമ്മൾ നഷ്ടപോലെ മരുന്നു. ഇതിനാവശ്യത്തിനുള്ള വെള്ളവും വളവും, കേട്ടോ, വെള്ളവും വളവും നമ്മൾ തോപ്പിൽ നിന്ന് കൊടുത്തുകൊണ്ടിരിക്കും. ആവശ്യത്തിനുള്ള അത് സ്ലറി രൂപത്തിൽ കൊടുക്കാൻ പറ്റില്ല, ഖരരൂപത്തിൽ നമുക്കത് കൊടുക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ നമ്മുടെ കഞ്ഞിവെള്ളം പുളിച്ചത്, നമ്മുടെ അടുക്കളയിൽ വരുന്ന എന്തെങ്കിലുമൊക്കെ ജൈവ പച്ചക്കറികളുടെ ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ മിക്സിയിലൊന്ന് അടിച്ച് സ്ലറി രൂപത്തിലാക്കുക. എന്നിട്ട് അതിനെ പയ്യൊന്ന് പുളിപ്പിച്ച് എന്നിട്ട് അത് വെള്ളമായിട്ട് മിക്സ് ചെയ്ത് കേട്ടോ അങ്ങനെ വേണം നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അല്ലാതെ നമ്മളത് അതേപോലെ കൊണ്ടുപോയി കരരൂപത്തിൽ കൊണ്ടുപോയി അല്ല, നമ്മൾ സ്ലറി രൂപത്തിലാണെങ്കിലും തിക്കായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. നമ്മളതിനെ വെള്ളമായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് ഡൈലൂട്ട് ചെയ്തിട്ട് 1-2-3 നമ്മൾ ടോപ്പിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അധികം ഒഴിക്കാതിരിക്കുക. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നമുക്ക് ഇത് ഇതിനകത്ത് താഴേക്ക് വരും. അപ്പോൾ ഇത് ഇതിന് ആവശ്യമുള്ള ഒഴിച്ചു കഴിഞ്ഞാൽ ഇവിടെ താഴേക്ക് പോകാനായിട്ട് ഒന്നും ഉണ്ടാവില്ല. താഴേക്ക് എങ്ങനെയാണെങ്കിലും വെള്ളം മാത്രമേ പോകുള്ളൂ. കാരണം ഇതിനകത്തുള്ള ഒരു വളം കാര്യങ്ങളും പോകില്ല. നമ്മുടെ ഇതിൻ്റെ അടിയിൽ ചൈരയുടെ ഫില്ലിങ് കൊടുത്തിട്ടുണ്ടല്ലോ, ഇതിൻ്റെ ഈ ഓപ്പണിങ് ഏരിയയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് പോവില്ല. അപ്പോൾ എല്ലാവരും കേട്ടോ, ഇനി സ്ഥലമില്ല എന്നും പറഞ്ഞ് നമ്മുടെ ഹെൽത്ത് ആൻഡ് ഹാപ്പിനെസ് ഫാമിലുള്ള ആരും കൃഷി അല്ലെങ്കിൽ ഗാർഡനിങ് വേണ്ടെന്ന് വെക്കരുത്. എല്ലാവരെയും ഗാർഡനിങ്ങിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കാരണം നമുക്ക് സ്പേസ് വേണ്ട, ടെറസ് വേണ്ട, നമുക്ക് ചട്ടി വേണ്ട, അങ്ങനെയുള്ള ഒത്തിരി സാധനങ്ങൾ നമ്മൾ ഇൻറ്റു ചെയ്തും ഔട്ട് ചെയ്തുമാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇതേപോലെ ബോട്ടിലുകൾ നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈയെത്തുന്ന ദൂരത്ത് അടുക്കളയുടെ തൊട്ടടുത്ത് കൂർക്ക കൃഷി ചെയ്യുന്നു, തൊട്ടടുത്ത് നമുക്ക് പുതിന ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ മല്ലിയില ചെയ്യുന്നു. നമുക്ക് വേണ്ട പല വള്ളി രൂപത്തിലുള്ള സംഭവങ്ങളും നമുക്ക് നമ്മുടെ അടുക്കളയുടെ അടുത്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് ഇതേപോലെ കൂർക്ക കൃഷി ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല വിജയമായിരിക്കും, ഇഷ്ടംപോലെ കൂർക്ക നമുക്ക് കിട്ടും.
നമ്മുടെ ആവശ്യത്തിനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് എനിക്ക് തോന്നുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വലിയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇനി വരുന്ന വീഡിയോകളിൽ നല്ല നല്ല വീഡിയോകൾ നമ്മൾ ടെറസ് ചെയ്തിരിക്കുന്നത്, നമ്മുടെ ടെറസ് നിങ്ങൾക്ക് കാണാമല്ലോ, മൊത്തം ടെറസിൽ നമ്മൾ കൃഷികൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോ സീക്രട്ടുകളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയും നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും, ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.